We are discussing about the topic two-parameter Weibull distribution. The Weibull distribution is widely used in reliability and life data analysis due to its versatility depending on the values of the parameter. The Weibull distribution can be used to model a variety of life behaviors. And important aspects of the Weibull distribution is how the values of the shape parameter and the scale parameter affect the characteristics life of the distribution. The shape or slope of the distribution curve, the reliability function, and the failure rate. The primary advantage of Weibull analysis is its ability to provide accurate failure analysis. And failure forecast with extremely small samples with Weibull solutions are possible at the earliest indications of a problem without having to pursue further small samples, also allow cost-effective component testing. In Weibull distribution, gamma is a shape parameter and is also known as slope parameter. And beta is a Weibull scale parameter. ഇനി നമ്മൾ എന്താ നോക്കാൻ പോകുന്നത് എന്ന് വെച്ചാൽ Weibull ഡിസ്ട്രിബ്യൂഷനിലെ ത്രീ പാരാമീറ്റേഴ്സ്. ദ ത്രീ പാരാമീറ്റർ Weibull ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നതെന്ന്. ദ ത്രീ പാരാമീറ്റർ Weibull പ്രോബബിലിറ്റി ഡെൻസിറ്റി ഫംഗ്ഷൻ ഈസ് ഗിവൺ ബൈ എഫ് ഓഫ് ടി ഈക്വൽ ടു ഗാമ ബൈ ബീറ്റ ഇൻറ്റു T minus eta by beta whole raised to gamma minus 1 into exponential of minus T minus eta by beta whole raised to gamma. ഇങ്ങനെയാണ് നമ്മുടെ ത്രീ പാരാമീറ്റർ Weibull probability density ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. Where f of t greater than or equal to 0, t greater than or equal to eta, gamma greater than 0, beta greater than 0 and eta varies and eta lies between minus infinity and plus infinity. Eta equal to location parameter. Eta എന്ന് പറയുന്നത് ഒരു ലൊക്കേഷൻ പാരാമീറ്റർ ആണ് ഓർ ഫെയിലർ ഫ്രീ ആണ്. ഇനി നമ്മൾ ടു പാരാമീറ്റേഴ്സ് Weibull ഡിസ്ട്രിബ്യൂഷൻ എന്താണ് എങ്ങനെയാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത് നോക്കാം. The two-parameter Weibull probability density function is obtained by setting eta equal to 0 and is given by. ഇവിടെ നമ്മൾ eta equal to 0 എന്ന് സെറ്റ് ചെയ്തിട്ടാണ് two-parameter Weibull probability density function ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ f of t equal to gamma by beta into t by beta into t by beta whole raised to gamma minus 1 into exponential of minus t by beta whole raised to gamma, where f of t greater than or equal to 0, gamma and beta greater than 0. Next, one parameter Weibull distribution. The one parameter Weibull probability density function is obtained by again setting eta equal to 0 and assuming gamma equal to a constant c. One parameter Weibull distribution. ഇവിടെ നമ്മൾ eta equal to 0 എന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ gamma equal to a constant എന്ന് നമ്മൾ അസ്യൂം ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അസ്യൂംഡ് വാല്യൂ എങ്ങനെയാണെന്ന് നോക്കാം. എഫ് ഓഫ് ടി ഈക്വൽ ടു സി ബൈ ബീറ്റ ഇൻറ്റു ടി ബൈ ബീറ്റ ഹോൾ റേസ് ടു സി മൈനസ് വൺ ഇൻറ്റു എക്സ്പൊണൻഷ്യൽ ഓഫ് മൈനസ് ഓഫ് ടി ബൈ ബീറ്റ ഹോൾ റേസ് ടു സി. എഫ് ഓഫ് ടി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ, ടി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ, ബീറ്റ ഗ്രേറ്റർ ദാൻ സീറോ. Where the only unknown parameter is the scale parameter. ഇവിടെയുള്ള അൺനോൺ ആയിട്ടുള്ള ഒരേ ഒരു പാരാമീറ്റർ എന്ന് പറയുന്നത് അത് സ്കെയിൽ പാരാമീറ്റർ ആയിട്ടുള്ള ബീറ്റയാണ്. നെക്സ്റ്റ്, അപ്ലിക്കേഷൻസ് ഓഫ് Weibull ഡിസ്ട്രിബ്യൂഷൻ. ഫസ്റ്റ് വൺ,
in reliability engineering and failure analysis. Second, in electrical engineering to represent over voltage occurring in an electrical system. Third, in industrial engineering to represent manufacturing and delivery at times. Next, in weather forecasting and the wind power industry to describe wind speed distributions, as the natural distribution often matches the Weibull shapes. അതായത് നാച്ചുറൽ ഡിസ്ട്രിബ്യൂഷൻസും വീബിൾ ഷേപ്സും പലപ്പോഴും മാച്ച് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് കാലാവസ്ഥാ പ്രവചനത്തിലും വിൻഡ് പവർ ഇൻഡസ്ട്രിയിലും വിൻഡ് സ്പീഡ് ഡിസ്ട്രിബ്യൂഷൻസിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റും. അതാണ് വീബിൾ ഡിസ്ട്രിബ്യൂഷൻ്റെ ഒരു അപ്ലിക്കേഷൻ. നെക്സ്റ്റ്, ഇൻ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം എഞ്ചിനീയറിംഗ്. അടുത്തത്, ഇൻ ഹൈഡ്രോളജി ദ വീബിൾ ഡിസ്ട്രിബ്യൂഷൻ ഈസ് അപ്ലൈഡ് ടു എക്സ്ട്രീം ഇവൻറ്റ്സ് such as annual maximum one day rainfalls and river discharges. The last application is in forecasting technological change. Next, properties of Weibull distribution. Weibull distribution 6 properties aanu ullathu, adu edakkanu nokkam. First, density function, cumulative distribution function, moments, moments generating function, parameter, and the last distribution property is variance. Next, നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ടു പാരാമീറ്റർ വീബിൾ ഡിസ്ട്രിബ്യൂഷൻ്റെ പാരാമീറ്റർ എസ്റ്റിമേഷൻ ആണ്. അപ്പോൾ 3 ടൈപ്പ് ഓഫ് പാരാമീറ്റർ എസ്റ്റിമേഷൻ ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ, മാക്സിമം ലൈക്ലിഹുഡ് എസ്റ്റിമേറ്റർ ഓർ MLE. സെക്കൻഡ് വൺ, മെത്തേഡ് ഓഫ് മൊമെൻറ്റ്സ് എസ്റ്റിമേറ്റർ ഓർ MME. ദ തേർഡ് വൺ, മീഡിയൻ റാങ്ക് റിഗ്രഷൻ എസ്റ്റിമേറ്റർ. ഫസ്റ്റ്, മാക്സിമം ലൈക്ലിഹുഡ് എസ്റ്റിമേറ്റർ. The maximum likelihood estimator is a well-known estimator. It is defined by treating our parameters as unknown values and finding the joint density of all observations of a data set, which are assumed to be independent and identically distributed. This estimator is important in statistics because of its asymptotic unbiasedness and minimal variance. മാക്സിമം ലൈക്ലിഹുഡ് എസ്റ്റിമേറ്റർ എന്ന് പറയുന്നത് ഒരു വെൽ നോൺ എസ്റ്റിമേറ്റർ ആണ്. ഇതെങ്ങനെയാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത് നോക്കാം. അതായത് നമ്മുടെ പാരാമീറ്റേഴ്സിനെ നമ്മളൊരു അൺനോൺ വാല്യൂസ് ആയിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ നമ്മുടെ ഡാറ്റ സെറ്റിലുള്ള എല്ലാ ഒബ്സർവേഷൻസിനെയും ജോയിൻറ്റ് ഡെൻസിറ്റി ഫൈൻഡ് ഔട്ട് ചെയ്യുന്നു. ഇത് നമ്മൾ ഇൻഡിപെൻഡൻറ്റ് ആൻഡ് ഐഡൻറ്റിറ്റിക്കലി ഡിസ്ട്രിബ്യൂട്ടഡ് ഫംഗ്ഷൻ ആയിട്ട് നമ്മൾ അസ്യൂം ചെയ്യുന്നു. ഈ നമുക്ക് കിട്ടിയിട്ടുള്ള ജോയിൻറ്റ് ഡെൻസിറ്റി, ഓൾ ഒബ്സർവേഷൻസ്, എല്ലാ ഒബ്സർവേഷൻസിൻ്റെയും ജോയിൻറ്റ് ഡെൻസിറ്റി നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നുണ്ട്. ആ ഫൈൻഡ് ഔട്ട് ചെയ്ത് കിട്ടിയതിനെ നമ്മൾ ഇൻഡിപെൻഡൻറ്റ് ആൻഡ് ഐഡൻറ്റിറ്റിക്കലി ഡിസ്ട്രിബ്യൂട്ടഡ് ഫംഗ്ഷനായിട്ട് നമ്മൾ അസ്യൂം ചെയ്യുന്നു. ദിസ് എസ്റ്റിമേറ്റർ ഈസ് ഇമ്പോർട്ടൻറ്റ് ഇൻ സ്റ്റാറ്റിസ്റ്റിക്സ്. ഈ മാക്സിമം ലൈക്ലിഹുഡ് എസ്റ്റിമേറ്റർ എന്ന് പറയുന്നത് സ്റ്റാറ്റിസ്റ്റിക്സിലെ ഒരു ഇമ്പോർട്ടൻറ്റ് എസ്റ്റിമേറ്റർ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇറ്റ്സ് അസിംപ്റ്റോട്ടിക് അൺബയാസിഡ്നെസ് ആൻഡ് മിനിമൽ വേരിയൻസ്. ഈ ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇത് ഒരു ഇമ്പോർട്ടൻ്റ് എസ്റ്റിമേറ്റർ ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അവർ MLE ഈസ് കമ്പ്യൂട്ടഡ് ബൈ ഫസ്റ്റ് അസ്യൂമിങ് ദാറ്റ് TI ഈസ് ഐഡൻറ്റിറ്റിക്കലി ഇൻഡിപെൻഡൻറ്റ് ഡിസ്ട്രിബ്യൂട്ടഡ് Weibull gamma beta with the probability. നമ്മൾ നമ്മുടെ മാക്സിമം ലൈക്ലിഹുഡ് എസ്റ്റിമേറ്ററിനെ കമ്പ്യൂട്ട് ചെയ്യണം, കണ്ടുപിടിക്കണം. അതിന് നമ്മൾ ഫസ്റ്റ് അസ്യൂം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ TI. TI എന്ന് പറയുന്നത് ഇൻഡിപെൻഡൻറ്റ് ആൻഡ് ഐഡൻറ്റിറ്റിക്കലി ഡിസ്ട്രിബ്യൂട്ടഡ് ആയിട്ട് നമ്മൾ അസ്യൂം ചെയ്യുന്നു വിത്ത് പ്രോബബിലിറ്റി ഫംഗ്ഷൻ Weibull ഓഫ് ഗാമ കോമ ബീറ്റ. അങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് MLEയുടെ ഡെൻസിറ്റി ഫംഗ്ഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. FTI by gamma comma beta equal to gamma by beta raised to gamma TI whole raised to gamma minus 1 exponential of minus of TI by beta
whole raised to gamma. For gamma greater than 0 and beta greater than 0. The joint density of the likelihood is the product of the densities of each data point. നമ്മളിപ്പോൾ ഡിഫൈൻ ചെയ്തിരിക്കുന്ന ലൈക്ലിഹുഡ് ഫംഗ്ഷൻ്റെ ജോയിൻറ്റ് ഡെൻസിറ്റി ഇത് എന്ന് പറയുന്നത് ഓരോ ഡാറ്റ ഈച്ച് ഡാറ്റ പോയിൻ്റ് ഓരോ ഡാറ്റ പോയിൻറ്റിൻ്റെയും പ്രൊഡക്റ്റ് ഡെൻസിറ്റീസിൻ്റെ പ്രൊഡക്റ്റായിട്ട് നമുക്കതിനെ റെപ്രസെൻ്റ് ചെയ്യാൻ പറ്റും ഈ ജോയിൻറ്റ് ഡെൻസിറ്റിനെ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എൽ ഓഫ് ഗാമ കോമ ബീറ്റ ബൈ ടി ഈക്വൽ ടു പ്രൊഡക്റ്റ് ഐ ഈക്വൽ ടു 1 to n എഫ് ഓഫ് ടി ഐ by gamma into sorry comma beta. നമ്മൾ joint density function f of ti by gamma in comma beta നമ്മൾ ഡിഫൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഈ പ്രൊഡക്റ്റ് i equal to 1 to n f of ti by gamma comma beta അത് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് എഴുതുകയാണ്. അപ്പോൾ പ്രൊഡക്റ്റ് i equal to 1 to n gamma by beta raised to gamma ടി ഐ റേസ് ടു ഗാമ മൈനസ് 1 എക്സ്പൊണൻഷ്യൽ ഓഫ് മൈനസ് ടി ഐ ബൈ ബീറ്റ ഹോൾ റേസ് ടു ഗാമ. ഇപ്പോൾ നമ്മൾ ഗിവൺ ജോയിൻറ്റ് ഡെൻസിറ്റിനെ പ്രൊഡക്റ്റ് ഓഫ് ഡെൻസിറ്റീസ് ആയിട്ട് നമ്മളിപ്പോൾ എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്നുകൂടെ മാറ്റി എഴുതാം. വിച്ച് ഇസ് ഈക്വൽ ടു ഗാമ ബൈ ബീറ്റ റേസ് ടു ഗാമ ഹോൾ റേസ് ടു എൻ ഇൻ ടു പ്രൊഡക്റ്റ് ഐ ഈക്വൽ ടു 1 ടു എൻ ടി ഐ റേസ് ടു ഗാമ മൈനസ് 1 എക്സ്പൊണൻഷ്യൽ ഓഫ് മൈനസ് ഓഫ് സമ്മേഷൻ ടി ഐ ബൈ ബീറ്റ ഹോൾ റേസ് ടു ഗാമ. നെക്സ്റ്റ്, ടു മേക്ക് ദ മാത്ത് സംവാട്ട് സിംപ്ലർ, ദ നാച്ചുറൽ ലോഗ് ഓഫ് അവർ ജോയിൻറ്റ് ഡെൻസിറ്റി ഈസ് കമ്പ്യൂട്ടഡ്. ദിസ് ക്യാൻ ബി ഡൺ വൈൽ സ്റ്റിൽ പ്രിസേർവിംഗ് ദ ട്രൂ മാക്സിമം ഓഫ് അവർ ലൈക്ലിഹുഡ് ഫംഗ്ഷൻ ബിക്കോസ് ദ ലോഗ് ട്രാൻസ്ഫോർമേഷൻ ഈസ് എ മോണോടോണിക്കലി ഇൻക്രീസിംഗ് ഫംഗ്ഷൻ. അതായത് നമുക്ക് കിട്ടിയ ജോയിൻറ്റ് ഡെൻസിറ്റി ഫംഗ്ഷനെ നമ്മൾ പ്രൊഡക്റ്റ് ഓഫ് ജോയിൻറ്റ് ഡെൻസിറ്റീസ് ആ ഫോമിലാണ് നമ്മളിപ്പോൾ എഴുതിയിരിക്കുന്നത്, പ്രൊഡക്റ്റിൻ്റെ ഫോമിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനെ കുറച്ചുകൂടെ സിമ്പിളായിട്ട് നമുക്കിതിനെ എക്സ്പ്രസ് ചെയ്യാം. അതിനുവേണ്ടി നമ്മൾ എന്താ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ ജോയിൻറ്റ് ഡെൻസിറ്റിനെ നമ്മൾ നാച്ചുറൽ ലോഗ് യൂസ് ചെയ്തിട്ട് കമ്പ്യൂട്ട് ചെയ്യാൻ പോവുകയാണ്. പക്ഷേ നമ്മുടെ ലൈക്ലിഹുഡ് ഫംഗ്ഷൻ്റെ മാക്സിമത്തിന് ഒരു ചേഞ്ചും ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ലോഗ് ട്രാൻസ്ഫർമേഷൻ ഈസ് എ മോണോടോണിക്കലി ഇൻക്രീസിങ് ഫംഗ്ഷൻ. സോ നമ്മളിപ്പോൾ എഴുതിയിട്ടുള്ള ഈ പ്രൊഡക്റ്റിൻ്റെ ഫോമിലുള്ള ജോയിൻറ്റ് ഡെൻസിറ്റിനെ നമ്മൾ ലോഗിൻ്റെ ഫോമിലേക്ക് മാറ്റാൻ പോവുകയാണ്. ദെർഫോർ അവർ മാക്സിമം ലൈക്ലിഹുഡ് ഫംഗ്ഷൻ എൽ ഓഫ് ഗാമ കോമ ബീറ്റ ബൈ ടി ഈക്വൽ ടു ലോഗ് ഓഫ് ഗാമ ബൈ ബീറ്റ റേസ് ടു ഗാമ ഹോൾ റേസ് ടു എൻ പ്രൊഡക്റ്റ് ഐ ഈക്വൽ ടു 1 ടു എൻ ടി ഐ ഹോൾ റേസ് ടു ഗാമ മൈനസ് 1 ഇൻ ടു എക്സ്പൊണൻഷ്യൽ ഓഫ് മൈനസ് സമ്മേഷൻ ടി ഐ ബൈ ബീറ്റ ഹോൾ റേസ് ടു ഗാമ. ഇനി നമ്മൾ ലോഗ് എ ഇൻറ്റു ബി ഈക്വൾ ടു ലോഗ് എ പ്ലസ് ലോഗ് ബി, അങ്ങനെ ലോഗിൻ്റെ പ്രോപ്പർട്ടീസ് നമ്മൾ ഒന്ന് ചേഞ്ച് ചെയ്ത് എഴുതാൻ പോകണം. അപ്പോൾ ലോഗ് ഓഫ് ഗാമ ബൈ ബീറ്റ റേസ് ടു ഗാമ ഹോൾ റേസ് ടു എൻ പ്ലസ് ലോഗ് ഓഫ് പ്രൊഡക്റ്റ് ഐ ഈക്വൾ ടു 1 ടു എൻ ടി ഐ ഹോൾ റേസ് ടു ഗാമ മൈനസ് 1 മൈനസ് സമ്മേഷൻ ടി ഐ ബൈ ബീറ്റ ഹോൾ റേസ് ടു ഗാമ. ഒന്നുകൂടെ മാറ്റി എഴുതുമ്പോൾ ഈക്വൾ ടു എൻ ലോഗ് ഗാമ ബൈ ബീറ്റ റേസ് ടു ഗാമ പ്ലസ് ഗാമ മൈനസ് 1 ലോഗ് ഓഫ് പ്രൊഡക്റ്റ് ഐ ഈക്വൾ ടു 1 ടു എൻ ടി ഐ മൈനസ് സമ്മേഷൻ ഐ ഈക്വൽ ടു 1 ടു എൻ ടി ഐ ബൈ ബീറ്റ ഹോൾ റേസ് ടു ഗാമ. ഇത് നമുക്ക് ഒന്നുകൂടെ മാറ്റി എഴുതുമ്പോൾ എന്ത് എങ്ങനെ കിട്ടുമെന്ന് നോക്കാം. ഈക്വൾ ടു എൻ ലോഗ് ഓഫ് ഗാമ മൈനസ് എൻ ലോഗ് ഓഫ് ബീറ്റ ഹോൾ റേസ് ടു ഗാമ പ്ലസ് ഗാമ മൈനസ് 1 സമ്മേഷൻ ഐ ഈക്വൽ ടു 1 ടു എൻ ലോഗ് ഓഫ് ടി ഐ മൈനസ് സമ്മേഷൻ ഐ ഈക്വൽ ടു 1 ടു എൻ ടി ഐ ബൈ ബീറ്റ ഹോൾ റേസ് ടു ഗാമ വിച്ച് ഇസ് ഈക്വൽ ടു എൻ ലോഗ് ഓഫ് ഗാമ മൈനസ് ഗാമ എൻ ലോഗ് ഓഫ് ബീറ്റ പ്ലസ് ഗാമ മൈനസ് 1 സമ്മേഷൻ ഐ ഈക്വൽ ടു 1 ടു എൻ ടി ഐ മൈനസ് സമ്മേഷൻ ഐ ഈക്വൽ ടു 1 ടു എൻ ടി ഐ ബൈ ബീറ്റ ഹോൾ റേസ് ടു ഗാമ.
Once the likelihood function has been obtained, the function is optimized by negating it and finding its minimum. Okay, ഇനി നമുക്ക് second estimator, അതായത് method of moments estimator. Although in many cases the method of moments estimator is superseded by Fisher's MLE concerning asymptotic unbiasedness and minimal variance. ഇവിടെ എന്താ പറയണമെന്ന് വെച്ചാൽ എന്താണ് മെത്തേഡ് ഓഫ് മൊമെൻ്റ് എസ്റ്റിമേറ്റർ അതെന്ന് പറയണത് ഫിഷേഴ്സ് മെത്തേഡിനേക്കാളും അതായത് ഇവിടെ നമ്മൾ അസിംപ്റ്റോട്ടിക് അൺബയാസിഡ്നെസ്സും മിനിമൽ വേരിയൻസും കൺസിഡർ ചെയ്യുന്ന സമയത്ത് ഫിഷേഴ്സ് എം എൽ ഇ മെത്തേഡിനേക്കാളും സ്ലോ ആണ് മെത്തേഡ് ഓഫ് മൊമെൻ്റ് എസ്റ്റിമേറ്റർ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് ദ എം എം ഇ ഈസ് ഡിഫൈൻഡ് ബൈ കമ്പ്യൂട്ടിംഗ് ദ സാമ്പിൾ മൊമെൻറ്റ്സ് നമ്മുടെ മെത്തേഡ് ഓഫ് മൊമെൻ്റ് എസ്റ്റിമേറ്റർ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ് നോക്കാം മ്യൂ കെ ഈക്വൾ ടു 1/n സമേഷൻ ഐ ഈക്വൾ ടു 1 to n ടി ഐ റേസ് ടു കെ ആൻഡ് സെറ്റിംഗ് ദം ഈക്വൾ ടു ദ തിയററ്റിക്കൽ മൊമെൻറ്റ്സ് ഫ്രം ദ മൊമെൻറ്റ് ജനറേറ്റിംഗ് ഫംഗ്ഷൻ എം ആർ ഓഫ് ടി നമ്മൾ മൊമെൻറ്റ് ജനറേറ്റിംഗ് ഫംഗ്ഷൻ കൺസിഡർ ചെയ്തിട്ട് ഈ ഇപ്പോൾ നമ്മൾ എഴുതിയിരിക്കുന്ന സാമ്പിൾ മൊമെൻറ്റ്സ് എന്ന് പറയുന്നത് തിയററ്റിക്കൽ മൊമെൻറ്റിനോട് ഈക്വൽ ആണെന്ന് സെറ്റ് ചെയ്യാം അത്രേ ഇവിടെ പറയുന്നുള്ളൂ ദ മൊമെൻറ്റ് ജനറേറ്റിംഗ് ഫംഗ്ഷൻ ഫോർ ദ വീബിൾ ഈസ് ആസ് ഫോളോസ് വീബിൾ ഡിസ്ട്രിബ്യൂഷനിൽ മൊമെൻറ്റ് ജനറേറ്റിംഗ് ഫംഗ്ഷൻ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത് എന്ന് എഴുതിയിരിക്കുന്നത് എം കെ ഓഫ് ടി ഈക്വൾ ടു ബീറ്റ റേസ് ടു കെ ഗാമ ഓഫ് വൺ പ്ലസ് കെ ബൈ ഗാമ വേർ കെ റെപ്രസെൻറ്റ്സ് ദ കെത്ത് തിയററ്റിക്കൽ മൊമെൻറ്റ് ആൻഡ് ഗാമ റെപ്രസെൻറ്റ് ദ ഗാമ ഫംഗ്ഷൻ നമുക്കറിയാം ഗാമ ഫംഗ്ഷൻ ഗാമ ഓഫ് ആൽഫ ഈക്വൾ ടു ഇൻ്റഗ്രൽ സീറോ ടു ഇൻഫിനിറ്റി എക്സ് റേസ് ടു ആൽഫ മൈനസ് വൺ ഇ റേസ് ടു മൈനസ് എക്സ് ഡി എക്സ് വേർ ആൽഫ ഗ്രേറ്റർ ദാൻ സീറോ ഓൺലി ദ ഫസ്റ്റ് ടു മൊമെൻറ്റ്സ് ആർ നീഡഡ് ടു ഡിറൈവ് ദ പാരാമീറ്റർ എസ്റ്റിമേറ്റ്സ് ഫോർ ദ വീബിൾ നമുക്ക് പാരാമീറ്റർ എസ്റ്റിമേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ടു മൊമെൻറ്റ്സ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ അപ്പോൾ നമ്മൾ അതിനു വേണ്ടി യൂസ് ചെയ്യുന്ന ഇക്വേഷൻ ആണ് സിഗ്മ സ്ക്വയർ ബൈ മ്യൂ വൺ ഈക്വൾ ടു എം ടു ഓഫ് ടി മൈനസ് എം വൺ ഓഫ് ടി ദ ഹോൾ സ്ക്വയർ ഡിവൈഡഡ് ബൈ എം വൺ ഓഫ് ടി ദ ഹോൾ സ്ക്വയർ വി സീ ദാറ്റ് ഇറ്റ് ക്യാൻ ബി സിംപ്ലിഫൈഡ് ടു ദ ഫോളോയിങ് ഇക്വേഷൻസ് നമ്മളിപ്പോൾ എഴുതിയിരിക്കുന്ന ആ ഇക്വേഷനെ കുറച്ചുകൂടെ നമുക്ക് സിംപ്ലിഫൈ ചെയ്ത് എഴുതാൻ പറ്റും അതെങ്ങനെയാണെന്ന് നോക്കാം സിഗ്മ സ്ക്വയർ ബൈ മ്യൂ വൺ ഈക്വൾ ടു എം ടു ഓഫ് ടി മൈനസ് എം വൺ ഓഫ് ടി ദ ഹോൾ സ്ക്വയർ ഡിവൈഡഡ് ബൈ എം വൺ ഓഫ് ടി ദ ഹോൾ സ്ക്വയർ വിച്ച് ഇംപ്ലൈസ് എം ടു മൈനസ് എം വൺ ദ ഹോൾ സ്ക്വയർ ഡിവൈഡഡ് ബൈ മ്യൂ വൺ സ്ക്വയർ ഈക്വൾ ടു എം ടു ഓഫ് ടി ബൈ എം വൺ ഓഫ് ടി ദ ഹോൾ സ്ക്വയർ മൈനസ് എം വൺ ഓഫ് ടി ദ ഹോൾ സ്ക്വയർ ബൈ എം വൺ ഓഫ് ടി ദ ഹോൾ സ്ക്വയർ ദാറ്റ് ഈസ് വൺ വിച്ച് ഇംപ്ലൈസ് എം ടു ഡിവൈഡഡ് ബൈ എം വൺ ദ ഹോ എം വൺ സ്ക്വയർ മൈനസ് വൺ ഈക്വൾ ടു എം ടു ഓഫ് ടി ഡിവൈഡഡ് ബൈ എം വൺ ഓഫ് ടി ദ ഹോൾ സ്ക്വയർ മൈനസ് വൺ വിച്ച് ഇംപ്ലൈസ് മ്യൂ ടു ബൈ മ്യൂ വൺ സ്ക്വയർ ഈക്വൾ ടു എം ടു ഓഫ് ടി ബൈ എം വൺ ഓഫ് ടി ദ ഹോൾ സ്ക്വയർ Next, taking the second sample moment divided by the square of the first sample moment, a function of the theoretical moment using our data is approximated. Okay, നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം mu2 by mu1 the mu1 square equal to m2 of t by m1 of t the whole square നമ്മൾ എന്താ ടേക്ക് ചെയ്യണമെന്ന് വെച്ചാൽ സെക്കൻഡ് സാമ്പിൾ മൊമെൻറ്റ് ഡിവൈഡഡ് ബൈ ദ സ്ക്വയർ ഓഫ് ദ ഫസ്റ്റ് സാമ്പിൾ മൊമെൻറ്റ് നമ്മൾ നേരത്തെ ഡിഫൈൻ ചെയ്തത് വെച്ചിട്ടുണ്ട് സാമ്പിൾ മൊമെൻറ്റ് സാമ്പിൾ മൊമെൻറ്റ് മ്യൂ കെ ഈക്വൾ ടു 1/n സമ്മേഷൻ ഐ ഈക്വൾ ടു 1 to n ടി ഐ റേസ് ടു കെ ഇവിടെ നമ്മൾ സെക്കൻഡ് സാമ്പിൾ മൊമെൻറ്റും ഫസ്റ്റ് സാമ്പിൾ മൊമെൻറ്റുമാണ് യൂസ് ചെയ്യണത് അങ്ങനെ ആകുമ്പോൾ വിച്ച് ഇംപ്ലൈസ് 1/n സമ്മേഷൻ ഐ ഈക്വൾ ടു 1 to n ടി ഐ സ്ക്വയർ
divided by 1 by n summation I equal to 1 to n ti the whole square, approximately equal to beta square gamma of 1 plus 2 by gamma cap. അതെങ്ങനെയാണെന്ന് നമ്മളിവിടെ വീബിൾ ഡിസ്ട്രിബ്യൂഷനിലെ മൊമെന്റ് ജനറേറ്റിംഗ് ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. എം കെ ഓഫ് ടി ഈക്വൾ ടു ബീറ്റ റേസ് ടു കെ ഗാമ ഓഫ് വൺ പ്ലസ് കെ ബൈ ഗാമ. ഇവിടെ നമ്മൾ ടേക്ക് ചെയ്തിരിക്കുന്നത് സെക്കൻഡ് സാമ്പിൾ മൊമെന്റ് ആണ്. അതുകൊണ്ട് തന്നെ ബീറ്റ സ്ക്വയർ ഗാമ ഓഫ് വൺ പ്ലസ് ടു ബൈ ഗാമ ക്യാപ് ഡിവൈഡഡ് ബൈ ബീറ്റ സ്ക്വയർ ഗാമ സ്ക്വയർ ഓഫ് വൺ പ്ലസ് ടു ബൈ ഗാമ ക്യാപ്, വിച്ച് ഇംപ്ലൈസ് എൻ ഇൻറ്റു സമ്മേഷൻ ഐ ഈക്വൾ ടു വൺ ടു എൻ ടി ഐ സ്ക്വയർ ഡിവൈഡഡ് ബൈ സമ്മേഷൻ ഐ ഈക്വൾ ടു വൺ ടു എൻ ടി ഐ ദ ഹോൾ സ്ക്വയർ, അപ്രോക്സിമേറ്റ്ലി ഈക്വൾ ടു ഗാമ ഓഫ് വൺ പ്ലസ് ടു ബൈ ഗാമ ക്യാപ് ഡിവൈഡഡ് ബൈ ഗാമ സ്ക്വയർ ഓഫ് വൺ പ്ലസ് ടു ബൈ ഗാമ ക്യാപ്. This function solely depends on gamma and therefore we can solve using root finding techniques. I used the bisection method because of its robustness and simplicity. It is however very slow in comparison to other root finding methods such as the Newton-Raphson method. നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ഒരു ഈ ഫംഗ്ഷനിൽ നിന്ന് മനസ്സിലാക്കാം, ഈ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഗാമയെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളൊരു ഫംഗ്ഷനാണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഈ ഫംഗ്ഷൻ സോൾവ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് റൂട്ട് ഫൈൻഡിങ് ടെക്നിക്സ് ആണ്. പക്ഷേ സിമ്പിൾ മെത്തേഡായിട്ടുള്ള ബൈസെക്ഷൻ മെത്തേഡാണ് നമ്മളിവിടെ നോക്കുന്നത്. ബട്ട് ദ അതർ റൂട്ട് ഫൈൻഡിങ് മെത്തേഡ്സ് സച്ച് ആസ് ന്യൂട്ടൺ റാഫ്സൺ മെത്തേഡ് പോലുള്ള മറ്റ് റൂട്ട് ഫൈൻഡിങ് മെത്തേഡ്സിനെ ബൈസെക്ഷൻ മെത്തേഡുമായി കമ്പയർ ചെയ്യുന്ന സമയത്ത് ബൈസെക്ഷൻ മെത്തേഡ് എന്ന് പറയുന്നത് സ്ലോ ആണ്. We begin by defining our function f of x as follows. നമ്മൾ പറഞ്ഞു നമ്മൾ യൂസ് ചെയ്യുന്നത് ബൈസെക്ഷൻ മെത്തേഡാണെന്ന്. അപ്പോൾ നമുക്ക് f of x equal to gamma of 1 plus 2 by z divided by gamma square of 1 plus 1 by z minus mu 2 by mu 1 square equal to 0. Knowing that mu 2 by mu 1 square is a constant given our data, the bisection method requires two initial points x1 and x2 where f of x1 and f of x2 have opposite signs. The interval x1 x2 is divided in half and half where the end points evaluated in the function have opposite signs is found. This process is repeated until the difference of two consecutive midpoints are within e of each others where epsilon greater than 0. Once we have found our root, we set this equal to gamma cap. Finally, we can estimate beta by the equation mu 1 equal to t bar beta cap gamma of 1 plus 1 by gamma cap. നമുക്ക് തന്നിരിക്കുന്ന ഗിവൺ ഡാറ്റയിൽ മ്യൂ ടു ബൈ മ്യൂ വൺ സ്ക്വയർ എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റൻ്റ് ആണ്. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ബൈസെക്ഷൻ മെത്തേഡാണ്. സോ വി ഹാവ് ടു ഇനീഷ്യൽ പോയിൻറ്റ്സ് എക്സ് വൺ ആൻഡ് എക്സ് ടു വേർ എഫ് ഓഫ് എക്സ് വൺ ആൻഡ് എഫ് ഓഫ് എക്സ് ടു ഈ രണ്ടെണ്ണത്തിനും ഓപ്പോസിറ്റ് സൈൻസ് ആണ്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള ഇപ്പോഴുള്ള ഈ എക്സ് വൺ കോമ എക്സ് ടു എന്ന് പറയുന്ന ഇൻ്റർവെലിനെ ഹാഫ് ആക്കിയിട്ട് മാറ്റുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു ഇൻ്റർവൽ കിട്ടും, അവിടെയും രണ്ട് എൻഡ് പോയിൻറ്റ്സ് ഉണ്ടാവും. അപ്പോൾ അവിടെ വീണ്ടും നമ്മൾ നമുക്ക് വീണ്ടും അവിടെ ഫംഗ്ഷൻ കിട്ടും, അതും ഓപ്പോസിറ്റ് സൈൻസ് ആയിരിക്കും. ഇതുപോലെ ഇങ്ങനെ ഓരോ ഇൻ്റർവെല്ലിനെ നമ്മൾ ഹാഫാക്കി ഹാഫാക്കി മാറ്റിക്കൊണ്ടിരിക്കാം. ഈ പ്രോസസ്സ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുക അണ്ടിൽ ദ ഡിഫറൻസ് ഓഫ് ടു കോൺസിക്യൂട്ടീവ് മിഡ് പോയിൻറ്റ്സ് ആർ വിത്തിൻ ഇ. അവസാനം നമുക്ക് നമ്മുടെ റൂട്ട് കിട്ടുമ്പോൾ നമ്മൾ ആ റൂട്ടിനെ ഗാമ ക്യാപ്പിനോട് ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യാം. ദെൻ ലാസ്റ്റ് നമുക്ക് ബീറ്റനെ നമുക്ക് എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റും. ആ ഇക്വേഷനാണ് മ്യൂ വൺ ഈക്വൾ ടു ടി ബാർ ബീറ്റ ക്യാപ് ഗാമ ഓഫ് വൺ പ്ലസ് വൺ ബൈ ഗാമ ക്യാപ്. പ്ലഗ്ഗിംഗ് ഇൻ ദ വാല്യൂ ഒബ്റ്റെയിൻഡ് ഇൻ അവർ റൂട്ട് ഫൈൻഡിങ് ഐട്രേഷൻ ഫോർ ഗാമ ക്യാപ്. ഇൻ പാരാമീറ്റർ എസ്റ്റിമേഷൻ
The third estimation is median rank regression estimator. This model is computed by using median and rank regression. This method is the simplest of the three methods. നമ്മുടെ എസ്റ്റിമേഷൻസ് പാരാമീറ്റർ എസ്റ്റിമേഷൻസ് മെത്തേഡ്സ് ആയിട്ടുള്ള മാക്സിമം ലൈക്ലിഹുഡ് എസ്റ്റിമേറ്ററും മെത്തേഡ് ഓഫ് മൊമെൻറ്റ് എസ്റ്റിമേറ്ററും നമ്മൾ ഈ മീഡിയൻ റാങ്ക് റിഗ്രഷൻ എസ്റ്റിമേറ്ററോട് കമ്പയർ ചെയ്യുന്ന സമയത്ത് മറ്റ് രണ്ട് എസ്റ്റിമേറ്റേഴ്സ് മെത്തേഡിനേക്കാളും കുറച്ചുകൂടി സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് റാങ്ക് റിഗ്രഷൻ എസ്റ്റിമേറ്റർ മെത്തേഡ്. The median rank regression estimator includes a simple algorithm. First, the distribution function for our ordered data is approximated. The data are first sorted in ascending order. The data are ranked by using the median rank approximation by solving the following equation for Zi. മീഡിയൻ റാങ്ക് റിഗ്രഷൻ എസ്റ്റിമേറ്റേഴ്സിൽ സിമ്പിളായിട്ടുള്ള അൽഗോരിതമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ദ ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ ഫോർ അവർ ഓർഡേർഡ് ഡാറ്റ ഈസ് അപ്രോക്സിമേറ്റഡ്. ദെൻ നെക്സ്റ്റ്, ദ ഡാറ്റ ആർ ഫസ്റ്റ് സോർട്ടഡ് ഇൻ അസെൻഡിങ് ഓർഡർ. നമ്മൾ ആ ഡാറ്റയെ അസെൻഡിങ് ഓർഡറിൽ ഒന്ന് സെറ്റ് ചെയ്യാം. The data are ranked by using the median rank approximation. Median rank approximation use ചെയ്തിട്ട് നമ്മളിപ്പോൾ അസെൻഡിങ് ഓർഡറിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഡാറ്റയ്ക്ക് റാങ്ക് ചെയ്യാം. അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഇക്വേഷനാണ് സമ്മേഷൻ കെ ഈക്വൾ ടു 1 to n nk സെഡ് ഐ ഹോൾ റേസ് ടു കെ 1 - സെഡ് ഐ ഹോൾ റേസ് ടു എൻ മൈനസ് കെ. ബിക്കോസ് ദിസ് ഈസ് കമ്പ്യൂട്ടേഷണലി ഇൻറ്റൻസീവ് വി യൂസ് ബെർണാർഡ്സ് അപ്രോക്സിമേഷൻ. ഇത് കുറച്ച് നമ്മളിപ്പോൾ മുകളിൽ യൂസ് ചെയ്തിരിക്കുന്ന സമ്മേഷൻ കെ ഈക്വൾ ടു 1 to n nk സെഡ് ഐ ഹോൾ റേസ് ടു കെ 1 - സെഡ് ഐ ഹോൾ റേസ് ടു എൻ മൈനസ് കെ എന്ന് പറയുന്നത് കാൽക്കുലേഷൻ ചെയ്യുന്ന സമയത്ത് ഒരു ഇൻറ്റൻസീവ് ആയിട്ടുള്ളൊരു കാൽക്കുലേഷനാണ് ലീഡ് ചെയ്യുക. സോ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ബെർണാർഡ്സ് അപ്രോക്സിമേഷൻ യൂസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ FT of TI approximately equal to ZI approximately equal to I minus 0.3 divided by N plus 0.4, which is an estimate to the solution where I is the ascending rank of our data point and N is the total number of data in our data set. നമ്മുടെ ബെർണാർഡ്സ് അപ്രോക്സിമേഷനിൽ ഐ എന്ന് പറയുന്നത് അസെൻഡിങ് റാങ്ക് ഓഫ് അവർ ഡാറ്റ പോയിൻ്റ് ആൻഡ് എൻ എന്ന് പറയുന്നത് ടോട്ടൽ നമ്പർ ഓഫ് ഡാറ്റ ഇൻ അവർ ഡാറ്റ സെറ്റ്. ഫൈനലി, ദ ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ ഈസ് യൂസ്ഡ് ടു ഡിറൈവ് എ ലീനിയർ റിലേഷൻ ബിറ്റ്വീൻ എ ട്രാൻസ്ഫോർമേഷൻ ഓഫ് ദി ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ എസ്റ്റിമേറ്റ് ദ ലോഗ് സർവൈവൽ ടൈംസ്. ദെൻ we can write 1 - ft of t equal to exponential of 1 - t by beta whole raised to gamma. Then take log which gives log of 1 - ft of t equal to minus of t by beta whole raised to gamma, which implies log of 1 by s of t equal to t by beta whole raised to gamma. ദെൻ ലോഗ് ഓഫ്, വീണ്ടും നമ്മൾ ലോഗ് ടേക്ക് ചെയ്യുന്ന സമയത്ത് ലോഗ് ഓഫ് 1 - s of t ഈക്വൾ ടു ലോഗ് ഓഫ് ടി ബൈ ബീറ്റ ഹോൾ റേസ് ടു ഗാമ. അത് നമുക്ക് എങ്ങനെ എഴുതാം? ഗാമ ലോഗ് ടി മൈനസ് ഗാമ ലോഗ് ബീറ്റ. നൗ വി ഹാവ് എ ലീനിയർ മോഡൽ ആൻഡ് ക്യാൻ യൂസ് റിഗ്രഷൻ to find the parameter estimates gamma cap and beta cap allowing y to equal the twice logged inverse median rank estimated survival function and x to be equal to the log survival times that is log of log
of 1 by s of t equal to gamma log t minus gamma log beta എന്ന് നമുക്ക് കിട്ടി. ഇതെന്ന് പറയുന്നത് ഒരു ലീനിയർ മോഡൽ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഗാമ ക്യാപ്പ് ആൻഡ് ബീറ്റ ക്യാപ്പ് ഈ പാരാമീറ്റേഴ്സ് എസ്റ്റിമേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റിഗ്രഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ പാരാമീറ്റേഴ്സ് എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റും. അതിനെന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന ആ ലീനിയർ മോഡലിൽ ട്വൈസ് ലോഗഡ് ഇൻവേഴ്സ് മീഡിയൻ റാങ്ക് എസ്റ്റിമേറ്റഡ് സർവൈവൽ ഫംഗ്ഷൻ ദാറ്റ് ഈസ് ലോഗ് ഓഫ് 1/s(t) ആ ഫംഗ്ഷന് നമ്മൾ വൈ എന്ന് നമ്മൾ കൊടുക്കണം. ആൻഡ് ലോഗ് സർവൈവൽ ടൈംസ് ദാറ്റ് ഈസ് ഗാമ ലോഗ് ടി മൈനസ് ഗാമ ലോഗ് ബീറ്റ ആ ഫംഗ്ഷൻ ഈക്വൽ ടു എക്സ് എന്ന് നമ്മൾ കൊടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് എഴുതാൻ പറ്റും ലോഗ് ഓഫ് 1/s(t) ഈക്വൽ ടു ഗാമ ലോഗ് ടി മൈനസ് ഗാമ ലോഗ് ബീറ്റ വിച്ച് ഇംപ്ലൈസ് വൈ ഈക്വൽ ടു ഗാമ എക്സ് മൈനസ് ഗാമ ലോഗ് ബീറ്റ വിച്ച് ഇംപ്ലൈസ് വൈ ഈക്വൽ ടു സൈ നോട്ട് പ്ലസ് സൈ വൺ എക്സ് വേർ ഗാമ ക്യാപ് ഈക്വൽ ടു സൈ വൺ ആൻഡ് ബീറ്റ ക്യാപ് ഈക്വൽ ടു എക്സ്പൊണൻഷ്യൽ ഓഫ് മൈനസ് സൈ നോട്ട് ബൈ ഗാമ ക്യാപ്. നോട്ട് ദാറ്റ് സൈ നോട്ട് ഈസ് ദ ഇൻ്റർസെപ്റ്റ് ടു എഫ് ദ ലീസ്റ്റ് സ്ക്വയേഴ്സ് റിഗ്രഷൻ മോഡൽ ആൻഡ് സൈ വൺ ഈസ് ദ സ്ലോപ്പ്. ദിസ് കൺസെപ്റ്റ് ഈസ് ഇല്ലസ്ട്രേറ്റഡ് ഇൻ ഫിഗർ. ഇപ്പം നമുക്ക് കിട്ടിയ ഈ ഒരു കൺസെപ്റ്റ് നമുക്കൊരു ഫിഗറിലൂടെ എക്സ്പ്രസ് ചെയ്യാം. ദൻ നമുക്കിപ്പോൾ വൈ ഈക്വൽ ടു സൈ നോട്ട് പ്ലസ് സൈ വൺ ഓഫ് എക്സ് എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ കിട്ടിയിട്ടുണ്ട്. ആ ഫംഗ്ഷനെ നമ്മൾ ഗ്രാഫിക്കലി റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ആ വൈ ഈക്വൾ ടു സൈ നോട്ട് പ്ലസ് സൈ വൺ ഓഫ് എക്സ് എന്ന് പറയുന്ന ആ ഫംഗ്ഷനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു ഗ്രാഫ്. എക്സ് ആക്സിസ് ലോഗ് ഓഫ് ടിയും വൈ ആക്സിസിലെ ലോഗ് ഓഫ് 1/s(t). വി ക്യാൻ ഓൾസോ സീ ദാറ്റ് ഓൾ മെത്തേഡ്സ് ദാറ്റ് ആർ മാക്സിമം ലൈക്ലിഹുഡ് എസ്റ്റിമേറ്റർ ഓർ MLE, മെത്തേഡ് ഓഫ് മൊമെൻറ്റ്സ് എസ്റ്റിമേറ്റർ ഓർ MME, ആൻഡ് മീഡിയൻ റാങ്ക് റിഗ്രഷൻ മെത്തേഡ് ആർ സിമിലർ ഇനഫ് ടു ഷോ ദാറ്റ് ഈച്ച് മെത്തേഡ് വുഡ് ബി സഫിഷ്യൻറ്റ് ഇൻ ഡിറ്റർമൈനിങ് അവർ പാരാമീറ്റർ എസ്റ്റിമേറ്റ്സ്. താങ്ക് യു.